നിങ്ങളുടെ തോപ്പിലെ തെങ്ങിന് കായ്ഫലം കുറവാണോ? എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണം മണ്ണിലുണ്ടാവുന്ന ന്യൂട്രിയൻ കണ്ടന്റ് കുറവാണ്. അതിനൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തെങ്ങിൻ തൊപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ മടലും തേങ്ങയുടെ തൊണ്ടൊക്കെ ചുമ്മാ കൂട്ടിയിട്ടിരിക്കുകയായിരിക്കും. ഇതെല്ലാം വെറുതെ കളയാതെ പൊടിച്ചെടുത്ത് വളമായിട്ട് നമുക്ക് മണ്ണിന്റെ ന്യൂട്രിയൻ കണ്ടന്റ് വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ തെങ്ങിന്റെ കായ്ഫലം കൂട്ടാനും സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മുടെ MDFന്റെ കൊക്കോ ഷെഡർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സെൽഫ് സ്റ്റാർട്ട് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഡബിൾ സൈഡ് ബ്ലേഡും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഔട്ട്പുട്ട് നല്ല രീതിക്ക് തന്നെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പെട്രോളിലും ഇലക്ട്രിക്കലിലും ഈ കൊക്കോ ഷെഡർ അവൈലബിൾ ആയിരിക്കും.